നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള വാഴക്കുളത്ത് ആവോലി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ ജവാൻ ഗോട്ട് ഫാം എന്ന് പറയുന്ന ഒരു ഫാമിലാണ് നിൽക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്ന വിൻസെൻ്റ് എന്ന് പറയുന്ന സാറിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ ശേഷം അദ്ദേഹം പല ബിസിനസ്സുകളും അതിനുശേഷം ആരംഭിച്ചു. അതിൽ ഒന്നായി ഒരു ഫാമിംഗ് മേഖല, അതായത് ഇവിടെ പശുക്കളുണ്ട്, ആടുണ്ട്. ഒരു വലിയ ഒരു കുറേ ഏറെ സ്ഥലത്തിന് നടുവിലായിട്ട് അദ്ദേഹം ഒരു ഫാം ആരംഭിച്ചു. വളരെ അധികം ഹൈടെക് രീതിയിലുള്ള കൂടുകൾ ഉള്ള ഒരു ഫാമാണ്. നമുക്ക് തുടർന്ന് കാണിക്കാം. നല്ല വൃത്തിയുള്ള നമ്മളിതുവരെ കണ്ടിട്ടുള്ള, നമ്മളിവിടെ പ്രേക്ഷകരെ കാണിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തിയുള്ള കൂടുകൾ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതുപോലുള്ളൊരു കൂടുകളാണ്. നമസ്കാരം സാർ. നമസ്കാരം സാറ് എത്ര വർഷമായി ഈ ഒരു ആട് ഫാം മേഖലയിലേക്ക് കടന്നിട്ട്? ഞാൻ 1982 ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്തത്. റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ മൂവാറ്റുപുഴയിൽ ജവാൻ ഓട്ടോമൊബൈൽസ് എന്നൊരു സ്ഥാപനം നടത്തി വരികയായിരുന്നു. സ്ഥാപനം ഭംഗിയായിട്ട് പോകുന്നു. അതിനകത്ത് 2 സ്ഥാപനങ്ങളുണ്ട്, ജവാൻ ഓൾ കാർ സർവീസും ജവാൻ ഓട്ടോമൊബൈൽസും. അപ്പോൾ മക്കൾ 2 പേരും അത് ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നു. അപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ വീട്ടിലിരുന്നപ്പോൾ വന്ന പുതിയൊരു ആശയമാണ് ഗോട്ട് ഫാം. എനിക്ക് കൊല്ലങ്ങളായിട്ട് 8-10 ആടുകളുണ്ടായിരുന്നു. ഇപ്പോൾ 8-10 പശുക്കളുമുണ്ട്, 2 പോത്തുകുട്ടന്മാരുണ്ട്, കൂടാതെ 82ഓളം ആടുകളുണ്ട്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം തുടങ്ങാനായിട്ട് സാധിച്ചത്. പിന്നെ ഈ വീടിരിക്കുന്നത് ഒരു 7 ഏക്കറോളം സ്ഥലത്താണ്. അപ്പോൾ പാടമൊക്കെ തരിശായിട്ട് ചുമ്മാ കിടക്കുകയായിരുന്നു. പാടം മൊത്തം പുല്ല് വെച്ചു. അങ്ങനെ 50ഓളം ആടുകൾ 2020 ഓഗസ്റ്റ് 15 ഇത് ബ്ലസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ സാർ, മുമ്പ് ഈ കൃഷിയുമായിട്ട് ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നോ? ഫാമിലിപരമായിട്ട് കൃഷിയായിട്ട് ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു? കാർന്നോന്മാരായിട്ട് കൃഷിക്കാരായിരുന്നു. നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നതാണ്. ഞങ്ങൾ ലാർജ് സ്കെയിലിൽ ഒരു 18 ഏക്കറോളം നെൽകൃഷി ഉണ്ടായിരുന്നു. 18 പറ കണ്ടത്തോളം നെൽകൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കാർന്നോന്മാരായിട്ട് 2-3 പശുവും 2-3 ആടും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബമാണിത്. സാറേ, മറ്റ് കൃഷികളെ അപേക്ഷിച്ച് ഈ ആട് കൃഷിക്കുള്ളൊരു പ്രത്യേകത എന്താണ്? അതിനൊരു മെച്ചം, അതായത് ഒരു സാധാരണ കർഷകനെ അപേക്ഷിച്ചിട്ട് അതിനുള്ളൊരു മെച്ചം എന്താണെന്ന് ഒന്ന് പറയാമോ? എന്നെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഇതൊരു ഭയങ്കര സന്തോഷമുള്ള ഇത്. കാരണം മിണ്ടാപ്രാണികളെ അതിനെ വളർത്തുക, നമ്മളെ കയറി ചെല്ലുമ്പോൾ അതിൻ്റെ സ്നേഹം, അതിൻ്റെ ആ ഒരു പ്രത്യേകം നമ്മൾ ആസ്വദിച്ചെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഇതിനെ പരിലാളിച്ച് മുന്നോട്ട് നമ്മുടെ സ്പെഷ്യൽ ശ്രദ്ധ, ഓരോരുത്തർക്കും നമ്മുടെ ശ്രദ്ധ വേണം. അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് പരിപാലിച്ച് പരിസരം വൃത്തിയാക്കി ഞങ്ങളുടെ ഇപ്പോൾ ഇത് ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നത് ജാർഖണ്ഡിൽ നിന്നുള്ളൊരു പയ്യനാണ്. അപ്പോൾ ആ പയ്യന് 100 ആടിന് ഒരു ആൾ മതി ലുക്ക് ആഫ്റ്റർ ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഫുൾ ടൈം സപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്തെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് അസുഖങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ വിൽക്കുന്നത്. പാല് കറക്കാറില്ല, കുഞ്ഞുങ്ങളെ മൊത്തം കുടിപ്പിച്ച് നല്ല കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത് നല്ല കുഞ്ഞുങ്ങളെ വിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി. പിന്നെ ധാരാളം ഈ വരുന്ന മുട്ടന്മാരെയൊക്കെ മാംസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ധാരാളം ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പറയുകയാണെങ്കിൽ മെയിനായിട്ട് കേരള ബ്രീഡായ നമ്മുടെ മലബാറിയാണ് കൂടുതലുള്ളത്. ബീറ്റലുണ്ട്, സിരോഹിയുണ്ട്, കരോളിയുണ്ട്. അതൊക്കെ നാമമാത്രം, കുറച്ചെണ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് മലബാറിയാണ്. സാറിൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും, അതായത് തുടക്കക്കാർക്കും അതായത് വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഏറ്റവും നല്ല ബ്രീഡ് ഏതാണ്? ഒരു സംശയവും വേണ്ട, മലബാറിയാണ് നമ്മുടെ തനതായ, നമ്മുടെ കേരളത്തിന് പറ്റിയ ബ്രീഡ് മലബാറിയാണ്. അസുഖങ്ങളില്ല, പരിപാലിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു പ്രസവത്തിൽ 2 കുഞ്ഞുങ്ങളെ സാധാരണ കാണാറുള്ളൂ, വളരെ അപൂർവമായിട്ട് 3 കുഞ്ഞുങ്ങളുണ്ടാവും. ഇപ്പോൾ സാർ ഇത്രയൊരു ഉയർന്ന എയർഫോഴ്സിൽ
ജോലിയായിരുന്നു. അപ്പോൾ ഇത്രയും ഒരു ഉയർന്ന രീതിയിൽ ജോലി ചെയ്തിരുന്ന സാറിന് അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പം ഇതിപ്പോൾ ഒരു ചെളിയും ഇച്ചിരി മുഷിഞ്ഞ ഒരു ജോലിയാണ്, അപ്പോൾ അതിലേക്ക് വരാനായിട്ടുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു? അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് എബ്രഹാം ലിങ്കൺ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർലമെന്റിൽ വെച്ച് ഒരു സെനറ്റർ എണീറ്റ് എന്ന് ചോദിച്ചു, താങ്കളുടെ ഫാദർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല, എൻ്റെ ഫാദർ മരിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. എന്താണ് താങ്കൾ ചോദിച്ചത്? ഇപ്പോൾ സെനറ്റർ പറഞ്ഞു, താങ്കളുടെ ഫാദറാണ് എനിക്ക് എൻ്റെ ചെരുപ്പ് തുന്നി തന്നത്. വീണ്ടും എൻ്റെ ചെരുപ്പ് പോയി, എനിക്കൊരു പുതിയ ചെരുപ്പ് തുന്നാനാണ്. എബ്രഹാം ലിങ്കണിനെ ആക്ഷേപിക്കാനായിട്ടാണ് അദ്ദേഹം ഇത് ചോദിച്ചത്. പക്ഷേ ബോൾട്ടായിട്ട് എബ്രഹാം ലിങ്കൺ ഇത് പറഞ്ഞപ്പോൾ സെൻട്രലിൽ നിന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിച്ചു. എബ്രഹാം ലിങ്കൺ അതൊരു ബൂസ്റ്റായിരുന്നു. ഏത് ജോലി ചെയ്താലും അതിൻ്റെ മഹത്വം വലുതാണ്. ഞാൻ അതിനകത്ത് ഉറച്ച് വിശ്വസിക്കുന്നതാണ്. ഏത് പണിയും മഹത്വമുള്ളതാണ്. ഇന്ന് നമുക്ക് പറ്റിയിരിക്കുന്ന ഒന്നാണ്. എല്ലാവരും വൈറ്റ് കോളർ ജോബ് അന്വേഷിച്ച് നടക്കുന്നു. ഒരാവശ്യമില്ല. കേരളത്തിൽ നമുക്ക് സന്തോഷമായിട്ട് ഇങ്ങനെയുള്ള ജോലികൾ കണ്ടെത്തി ചെയ്യാവുന്നതാണ്. സാർ, ഈ വീട്ടമ്മമാർക്ക്, അപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിട്ട് ഇത് പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ? ഒരു സാധാരണ ഫാമിലിയിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ആട് കൃഷി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? അവർക്ക് സാറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താണ്? തീർച്ചയായിട്ടും ചെറിയ രീതിയിൽ. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 1-2 ആടിനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരു 1-2 വർഷം കൊണ്ട് ഇതിൻ്റെ സാധാരണ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ വളരെ അപൂർവമായിട്ട് മൃഗ ഡോക്ടറെ ഇവിടെ വിളിക്കേണ്ട ആവശ്യം വരാറുള്ളൂ. ഇവിടെ ഒരു മെഡിക്കൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഡയറക്ടർ ഡോക്ടർ ചെറിയാറുണ്ട്. ഏതാവശ്യത്തിനും വിളിച്ചാലും ഓടി വരും. പക്ഷേ ഞങ്ങൾക്ക് വിളിക്കേണ്ട ആവശ്യം വരാറില്ല. കാരണം ഒരു 90% ചികിത്സയും ഇത്രയും നാളത്തെ എൻ്റെ, അതായത് ഞാൻ 1982 പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ 2 ആടിനെ മേടിച്ചു തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞുകൊണ്ട് നമുക്ക് ഒരുവിധ അസുഖങ്ങളെല്ലാം അറിയാം. എല്ലാം നാട്ടു ചികിത്സ, നമ്മുടെ ലോക്കലായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ എന്ത് പറഞ്ഞു, ഇപ്പോൾ ചുമയ്ക്കാണെങ്കിൽ ആടലോടകം, പനിക്കൂർക്ക, തുളസിയില ഇതെല്ലാം എന്നിട്ടുള്ള വെള്ളം കൊടുക്കും. അപ്പം അങ്ങനെയെല്ലാം നമ്മളെ വയറിളക്കം വരുവാണെങ്കിൽ ജാതിക്ക അരച്ചു കൊടുക്കും. അങ്ങനെ മൃഗഡോക്ടറെ ആശ്രയിക്കാണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഏറ്റവും ഇത് നല്ല ക്ലീൻനെസ്, ആട് നിൽക്കുന്നിടം, പരിസരം, കൊടുക്കുന്ന വെള്ളം എല്ലാം നമ്മൾ വൃത്തിയായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് നല്ല രീതിയിൽ അവർക്കൊരു ഏണിംഗ് ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണിത്. സാധാരണഗതിയിൽ സാറേ, ഈ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു ചിട്ടയായ ജീവിതം, ഒരു ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെന്ന് നമ്മളെ പോലുള്ള സാധാരണ ആളുകൾ അങ്ങനെയാണ് ധരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാറിൻ്റെ ആ ഒരു ജോലി, അതായത് ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഈ പ്രവർത്തിച്ച് വന്ന ഒരു ചിട്ടയായ ജീവിതം ഈ ഒരു കൃഷി എന്ന രീതിയിൽ വന്നപ്പോൾ അതിനെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്? തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ 4:45 എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കൃത്യം 5 മണിക്ക് ഈ ഫാമിൽ വരും. 5 മണിക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ പയ്യൻ എണിച്ച്, അവൻ്റെ പേര് നാമന്ത് എന്നാണ്, നാമന്ത് കുമാർ. അവൻ ഓൾറെഡി അവൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടാവും. 5, 6, 7, 8 മണിയാകുമ്പോഴത്തേക്കും രാവിലെ അവൻ്റെ ക്ലീനിങ്ങും അതിന് വെള്ളം കൊടുക്കലും അതിന് രാവിലത്തെ പുല്ല് കൊടുക്കലും എല്ലാം കഴിഞ്ഞിരിക്കും. 8 മണി മുതൽ 12 മണി വരെ അവൻ്റെ വിശ്രമ ടൈമും അവന് ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈമൊക്കെയാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം അവനൊരു ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ടൈം ടേബിൾ പ്രകാരം പോവുകയാണെങ്കിൽ അവന് ഇഷ്ടംപോലെ ലെഷർ ടൈം കിട്ടും, അവന് എൻജോയ് ചെയ്യാൻ പറ്റും. അവന് എല്ലാ വിധത്തിലും നമ്മുടെ സപ്പോർട്ടുണ്ട്. നമ്മൾ ഫുൾ ടൈം അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും അവന് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ അവന് ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ വിധത്തിലും അവന് സപ്പോർട്ട് ചെയ്ത് വീട്ടിലെ ഒരു അംഗത്തെ പോലെ നമ്മൾ നമ്മുടെ തൊഴിലാളിയെ കണക്കാക്കണം. ഇന്ന് ഏറ്റവും സമൂഹത്തിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് ആ ഡിസ്പാരിറ്റി. നമ്മൾ നമ്മുടെ തൊഴിലാളികളെ നമ്മളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ സ്നേഹിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുനടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്ര നാളത്തെ ഉള്ള ഒരു വിശ്വാസം. അപ്പോൾ സാർ, ഇപ്പോൾ ഈ ആട് ഫാം തുടങ്ങിയിട്ട് കുറേ കാലമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എത്ര സമയം, എന്തൊക്കെയാണ് നൽകുന്നത് ഒന്ന് പറയാമോ? ഞങ്ങൾ രാവിലെ കൃത്യം 8-നും 8:30-ക്കും ഇടയ്ക്ക് രാവിലത്തെ വെള്ളം കൊടുക്കും. വെള്ളം കൊടുക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് രാവിലെ കടലപ്പിണ്ണാക്ക്, ആട് തിരി, ഗോതമ്പ് തവിട്, നെല്ലും തവിട്, കടലപ്പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്
ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ആടിന് ആവറേജ് 200 ഗ്രാം ഒരു നേരത്തെ കിട്ടാൻ പാകത്തിന് മിക്സ് ചെയ്ത് ഒരു പായസത്തിൻ്റെ പരുവത്തിൽ രാവിലെ 8-നും 8:30-ക്കും ഇടയ്ക്ക് വെള്ളം കൊടുക്കും. അതിനോട് ഫോളോഡ് ബൈ ഇമ്മീഡിയറ്റ്ലി തന്നെ പാടത്തുനിന്ന് വെട്ടുന്ന കാട്ടുപുല്ല് രാവിലെ കൊടുക്കും. പിന്നെ ഒരു 11 മണിയാകുമ്പോഴെല്ലാം തിന്നിട്ട് ആട് റെസ്റ്റാണ്, ആട് കിടക്കും, അങ്ങനെ കിടക്കും. പിന്നെ വീണ്ടും 12-1 മണിയാകുമ്പോഴത്തേക്കും ഇത് പച്ചവെള്ളം എല്ലാത്തിൻ്റെയും മുമ്പിൽ ഒന്ന് കൊണ്ടുപോകും. ചിലത് കുടിക്കും, വളരെ അപൂർവമായിട്ടേ കുടിക്കാറുള്ളൂ. വീണ്ടും 4 മണിക്ക് ഞങ്ങൾ ഈവനിങ്ങിൽ ഞങ്ങളുടെ പരിപാടി തുടങ്ങും. 3 മണിയാകുമ്പോൾ ആ പയ്യൻ ഈ ഫാം എല്ലാം അടിച്ച് ക്ലീൻ ചെയ്യും. 4 മണിക്ക് വീണ്ടും വെള്ളം കൊടുക്കും. വെള്ളം കൊടുക്കുമ്പോൾ ആദ്യം പറഞ്ഞ അതേ തീറ്റകളുടെ സമ്മർദ്ദം ഒരു 200 ഗ്രാം ഒരു ആടിന് വരാൻ പാകത്തിന് 2 ലിറ്റർ വെള്ളത്തിൽ ആവറേജ് ഒരു ആടിന് 2 ലിറ്റർ കിട്ടാൻ പാകത്തിന് എല്ലാത്തിനും കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ ഭക്ഷണ രീതി. വൈകുന്നേരം പിന്നെ ഈ CO3 അല്ലെങ്കിൽ CO5 പുല്ല് പാടത്ത് നട്ടിട്ടുണ്ട്. അത് മുറിച്ചുകൊണ്ട് വന്ന് ഈ മെഷീനിൽ അരിഞ്ഞ് 1 ഇഞ്ചായിട്ട് ഇങ്ങനെ അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വാരി അതിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു 5:30 ആകുമ്പോഴത്തേക്കും ഫാമിലെ പണി തീരും. പിന്നെ ആ പയ്യനും റെസ്റ്റ്, ഞങ്ങൾക്കും റെസ്റ്റ്. സാറേ, പിന്നെ ഇതിൻ്റെ അകത്തൊരു അടുത്ത ഒരു അത്യാവശ്യ ഘടകം എന്ന് വെച്ചാൽ മരുന്നുകളാണ്. അപ്പോൾ ആടുകളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ മഴക്കാലമാണ്, മഴ ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. കൂടുതലും ആടുകളെ സംബന്ധിച്ചിട്ട് ഈ മഴക്കാലം അസുഖങ്ങൾ വളരെയധികം കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ സാർ ഇതിന് വേണ്ടിയിട്ട് എന്താണ് ഒരു മുൻകരുതൽ ചെയ്തിട്ടുള്ളത്? ഞങ്ങൾ പരിസരം കൂടുതൽ വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ ഞങ്ങൾ വേപ്പെണ്ണയും മണ്ണെണ്ണയും കൂടി ഒരു സമ്മർദ്ദം മിക്സ് ചെയ്തിട്ട് ഈ കൂടിൻ്റെ അടിയിലൂടെയൊക്കെ സ്പ്രേ ചെയ്യും. അപ്പോൾ ഈച്ചകളും കൊതുക് അതും വരാതിരിക്കും. ഒന്ന്. രണ്ടാമതായിട്ട് പിന്നെ സാധാരണ മഴക്കാലത്തുള്ളൊരു അസുഖമാണ് ചുമ വരിക എന്നുള്ളത്. അപ്പോൾ ആടലോടകം, കാട്ടുകൊടി ഇവയുടെ ഒരു സമ്മർദ്ദം വലിയ കുട്ടളത്തിലുണ്ടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് അത് ഒരു തുടം വെച്ച് ഒരു ആടിന് കിട്ടാൻ പാകത്തിന് ഈ ആട്ടിൻ്റെ വെള്ളം കൊടുക്കുന്ന കൂട്ടത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ കഫ്ലോൺ എന്നും പറഞ്ഞ ഒരു ആയുർവേദ പൊടി കിട്ടാറുണ്ട്. അതും ഒരു 4 സ്പൂൺ എല്ലാ ദിവസവും ഈ വെള്ളത്തിക്കിടെ ഇട്ട് മഴക്കാലത്ത് കൊടുക്കും. അപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് വരാറില്ല മഴക്കാലത്ത്. സാറേ, പിന്നെ അടുത്ത വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൂടാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഹൈജീനിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയൊരു കാര്യമാണ് കൂട്. അപ്പോൾ ഈ കൂടിനെ സംബന്ധിച്ചിട്ട് മറ്റ് കർഷകർക്ക് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂട് നമ്മൾ എങ്ങനെ നിർമ്മിക്കണം, അത് എങ്ങനെ ശുചിത്വം, അതിൻ്റെ ഈ വേസ്റ്റ്, കാഷ്ടം, മൂത്രം ഇത് എങ്ങനെ ഡിസ്പോസ് ചെയ്യാം, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുതരാമോ? അപ്പം ഞങ്ങൾ ഈ കൂടുണ്ടാക്കിയേക്കുന്ന ഇതിൻ്റെ തട്ട് മുഴുവൻ മുള്ളുവേങ്ങയുടെ പലകയാണ്. മുള്ളുവേങ്ങയുടെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലെ പലക നമ്മൾ 3/4 ഇഞ്ചിന് മുകളിൽ കനത്തിൽ അറുത്തെടുത്തു കഴിഞ്ഞാൽ 10 വർഷത്തേക്ക്, എൻ്റെ ഫാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, 10 മുതൽ 15 വർഷത്തേക്ക് ആ പലക കിട്ടും. അപ്പോൾ അത് എല്ലാ ദിവസവും ഒരു 3 പ്രാവശ്യമെങ്കിലും ദിവസം അടിച്ചു കളയണം. കാരണം മൂത്രവും കാട്ടവും അതിന് 3/4 ഇഞ്ച് അകലത്തിലാണ് ഈ പലക നിരത്തുന്നത്. അപ്പോൾ ഈ പലക ആണെങ്കിൽ ഹൈജീനിക്കാണ്. പിന്നെ ആടിന് ഈ മുള്ളുവേങ്ങയുടെ പലകയെ കിടന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഇതുണ്ടെന്ന് കാരണവന്മാർ പറഞ്ഞൊരു അറിവുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഓരോന്നിനെയും കെട്ടിയിട്ട് പരിപാലിക്കുന്നു. ഇപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ നമ്മളൊന്ന് ഒത്തിരി കാട്ടമൊക്കെ ഉണ്ടെങ്കിൽ കയറി 11 മണിക്കൊന്ന് അടിച്ചു കളയും. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് നോക്കും, ആർക്കെങ്കിലും തീറ്റ തിന്നിട്ടില്ലേ, എന്തെങ്കിലും അസുഖമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് വെള്ളം കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒന്ന് സ്പെഷ്യൽ കെയർ കൊടുക്കും. നമുക്ക് ഐസൊലേഷൻ വാർഡ് ആശുപത്രിയിലെ പോലെ ഞങ്ങൾക്കൊരു പ്രത്യേക റൂമുണ്ട് അങ്ങേറ്റത്ത്. അതിനകത്ത് എന്തെങ്കിലും അസുഖം വരുന്ന ആടുകളെ ഇടാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഇതിന്റെ വേസ്റ്റ് ഡിസ്പോസൽ. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ആടുകളെയും ഈ ക്വാറന്റൈനിൽ ഇപ്പോൾ സാർ പുതിയതായിട്ട് ഒരു ആടിനെ മേടിച്ചെങ്കിൽ പഴയ കൂട് അവിടെ നിർത്തിയിട്ടുണ്ട്. പഴയ കൂടിനകത്ത് ഒരു 8-10 ആടിനെ കെട്ടാനുള്ള സൗകര്യമുണ്ട്. പുതിയ ആടിനെ മേടിച്ചുകൊണ്ടിരാണെങ്കിൽ ഒരാഴ്ച അവിടെ കെട്ടി ഒബ്സർവ് ചെയ്തതിന് ശേഷമേ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. കാരണം നമുക്ക് അതിനെന്തെങ്കിലും ചുമയോ അസുഖങ്ങളോ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ കാട്ടം, ഈ കൂടിന് പൊക്കം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടിന് മിനിമം 7 അടി പൊക്കമെങ്കിലും കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് മൊത്തം അടിയിൽ ഇത് പടുത വെച്ചിട്ട് ഇങ്ങനെ സ്ലോപ്പാക്കി ഇട്ടേക്കുകയാണ്. അപ്പോൾ ഈ കാട്ട എല്ലാം തന്നെ വന്ന് പാത്തിയിൽ വീണോളും. മൂത്രം ഇവിടുന്ന് പോയിട്ട് അടുത്ത് ടാങ്ക് വെച്ചിട്ടുണ്ട്, ആ ടാങ്കിൽ പോയി മൂത്രം വീഴും. കാട്ടം നമുക്ക് ഈ പാത്തിയിലുണ്ടാവും. എല്ലാ ദിവസവും രാവിലെ കാട്ടം വാരി അവിടെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പ്രത്യേകം മേഞ്ഞ ഷെഡുണ്ട്, അതിനകത്തിടും. കാട്ടം ഞങ്ങൾ ഇവിടുന്ന് കാട്ടം വിൽക്കാനായിട്ട്
യാതൊരു ബുദ്ധിമുട്ടുമില്ല. ലംസം വന്ന് ഇഷ്ടം പോലെ ആൾക്കാർ മേടിച്ചോണ്ട് ഒരു കിലോയ്ക്ക് 5 രൂപ റേറ്റിലാണ് ഞാൻ കൊടുക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു തീറ്റയുടെ ഒരു ചെലവ് അതിൽ കവർ ചെയ്യുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങൾ അതിനകത്ത് ഞാൻ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ വലിയ മുട്ടന്മാര് ഒരു ആവറേജ് ഒരു 40 കിലോ വരുമ്പോഴത്തേക്കും മാംസത്തിന്റെ ആവശ്യത്തിന് പോകും. അതിനകത്തുനിന്ന് ആണ് നമ്മുടെ ചെലവ്, ഡേ ടു ഡേ ചെലവ് കഴിഞ്ഞു പോകണം. കുഞ്ഞുങ്ങളെ വിൽക്കുന്നതും മുട്ടന്മാരെ വിൽക്കുന്നതിൻ്റെയൊക്കെയാണ്. സാറേ, ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ അത് കർഷകരെ, അതായത് പുതിയതായിട്ട് വരുന്ന കർഷകർ, ഇപ്പോൾ ഉള്ള കർഷകർ, അവരുടെയൊക്കെ ഒരു വലിയൊരു ചോദ്യമാണ്, ഇത് ലാഭകരമാണോ? തീർച്ചയായിട്ടും ഇത് ലാഭകരമാണ്. പക്ഷെ നമ്മുടെ 100% നമ്മുടെ അറ്റൻഷൻ വേണം. അല്ലെങ്കിൽ ഒരു ഫാമിൽ ഒരു പയ്യനെ ഏൽപ്പിച്ചു, ആ പയ്യൻ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് സക്സസ് ആവില്ല. കാരണം പേഴ്സണൽ അറ്റൻഷൻ വേണം. ഇതിനെപ്പറ്റി കുറേ അറിവും വിവേകമുള്ളവരുടെ ഒരു ഫുൾ ടൈം അറ്റൻഷൻ വേണം. സാറ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ സാറിന് പാരമ്പര്യമായിട്ട് ഈ ആട് വളർത്തലുണ്ടായിരുന്നു, പശു വളർത്തലുണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. സാർ ഇതിനു വേണ്ടിയിട്ട് ഈ പുതിയതായിട്ടൊരു ആട് ഫാം ഇത്ര ഹൈടെക് രീതിയിൽ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു തയ്യാറെടുപ്പ് എവിടുന്നാണ് ഇത്രയും അറിവുകൾ നേടിയിരുന്നു? ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട് വരെയും, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി വരെയും പോയി ഒരുവിധം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പല ഫാമുകളും കണ്ടു. അത് കണ്ടതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ നമ്മുടേതായ പ്ലാനും നമ്മുടേതായ രീതിയിലുള്ള കാഴ്ചപ്പാടിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഈ ഫാമിലൊരു 80-ലധികം ആടുകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഈ പാല് സാറ് കറന്നെടുക്കാറുണ്ടോ, വിൽക്കാറുണ്ടോ? അതെങ്ങനെയാണ് അത് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ട്, ഞങ്ങൾ കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ നല്ല കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ മോട്ടോ. അപ്പം ഞങ്ങൾ 4 മാസം വരെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കുകയുള്ളൂ. 4 മാസം കഴിഞ്ഞ് ആടുകളെ കറക്കാറുണ്ട്. ഇവിടെ അടുത്തുള്ള കുറേ ആൾക്കാർക്ക് ഒത്തിരി ഇല്ല, ഒരു 4 ലിറ്റർ 5 ലിറ്റർ പാലുകൾ കൊടുക്കുന്നുണ്ട്. ബാക്കി മുഴുവൻ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കുകയാണ്. 4 മാസം വരെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കും. 4 മാസം കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ പാലുള്ള ഒരു പെട്ടയാണെങ്കിൽ ഒരു കുഞ്ഞേ ഉള്ളൂ, ഒരു 1.5 ലിറ്ററുള്ള പാലാണെങ്കിൽ കുഞ്ഞു കുടിച്ചാൽ തീരില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് പാല് കറന്നെടുക്കും. അങ്ങനെ കുറച്ച് പാല് മാത്രമേ കറന്നെടുക്കുകയുള്ളൂ. ബാക്കി 4 മാസത്തിന് മുകളിലുള്ളിൽ. അത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ഇടും. 20 ദിവസം കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ തിന്നാനും വെള്ളം കുടിക്കാനും പഠിപ്പിക്കും. കാരണം അതിന് സെപ്പറേറ്റ് ഇട്ടിട്ട് രാവിലെ മുതലേ അതിൻ്റെ മുമ്പിൽ വെള്ളവും അതിൻ്റെ സൈഡിൽ തീറ്റയും കെട്ടിത്തൂക്കിയിട്ടിരിക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തീറ്റയിൽ നിന്ന് വെള്ളവും കുടിച്ച് പഠിക്കും. സാറേ, ഇപ്പോൾ നമ്മളൊരു കൂടുണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ആടുകളെ സംബന്ധിച്ചിട്ട് കൂടുതൽ തണുപ്പും പ്രശ്നമാണ്, കൂടുതൽ ചൂടും പ്രശ്നമാണ്. അപ്പോൾ സാർ അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്? ആടുകൾക്ക് ചൂട് വലിയ പ്രശ്നമില്ല എന്നാണ് കാർന്നവന്മാരായിട്ട് നമുക്ക് പകർന്നു തന്നിരിക്കുന്ന ഒരു കാര്യം. പക്ഷെ എന്നാലും നമ്മുടെ ഷീറ്റ് ടിന്നുകൊണ്ട് മേഞ്ഞതായതുകൊണ്ട് ചൂടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സെൻട്രലിൽ ഒരു വലിയ എക്സോസ്റ്റ് ഫാനും 2 സൈഡിലും 2 സീലിംഗ് ഫാനും ഇട്ടിട്ടുണ്ട്. ടെമ്പറേച്ചർ ആടിന് ഒത്തിരി ചൂട് വരാത്ത രീതിയിൽ അതിൻ്റെ അകം ക്രമീകരിച്ചിരിക്കുകയാണ്. സാറേ, പിന്നെ മറ്റൊരു കാര്യം, ഇവിടുന്ന് നമ്മൾ കുട്ടികളെയും അല്ലെങ്കിൽ മാംസത്തിന് ആവശ്യത്തിനായിട്ടുള്ള ആടുകളെയും വിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് അതിന്റെ വില ഈടാക്കുന്നത്, അതൊന്ന് പറയാമോ? ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് ഇപ്പം ആദ്യകാലങ്ങളിലൊക്കെ 500 രൂപയായിരുന്നു. ഇപ്പം കിലോയ്ക്ക് 400 രൂപ കുഞ്ഞുങ്ങളെ ലൈവായിട്ട് തൂക്കി പെൺകുഞ്ഞുങ്ങളെ 400 രൂപയ്ക്കും, മുട്ടന്മാരെ ആണെങ്കിൽ 350 രൂപ. ഏത് ബ്രീഡാണെങ്കിലും? ഏത് ബ്രീഡ് അല്ല, ബീറ്റലിനാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് 500 രൂപയും മുട്ടന്മാർക്ക് സെയിം 350, തൂക്കിയാണെങ്കിൽ 350. ആ റേറ്റിലാണ് ഞങ്ങൾ വിൽക്കുന്നത്. വലിയ മുട്ടന്മാരെ കമ്മതി മേടിക്കാറുണ്ട്. പിന്നെ ഈ പെരുന്നാളിനൊക്കെ വരുന്നവർ ഞങ്ങൾ 350 രൂപയ്ക്ക് തൂക്കിയാണ് നോർമലി കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നത്. സാറേ, ഇത് എത്ര മാസം പ്രായമുണ്ട്? ഇതിന് 11 മാസം. 11 മാസം പ്രായമായ സിരോഹി മുട്ടൻ കുട്ടിയാണല്ലേ? ഇവനോ? അത് രണ്ടും മലബാറിയാണ്. മലബാറി അതാണ് ഓൾമോസ്റ്റ് 10 മാസത്തിന് മുകളിലായി. 10 മാസം ബ്രീഡ് ചെയ്യാൻ പ്രായമായ 1 വർഷം കഴിഞ്ഞെങ്കിലേ ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?